4Wheel മെക്കാനിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മഹീന്ദ്ര ക്വാണ്ടോ C8 എന്ന വാഹനത്തിൻ്റെ ഇതൊരു വലിയ വാഹനം തന്നെയാണ്. ഇതിൻ്റെ പുള്ളിംഗ് പ്രോബ്ലം, അതുപോലെ തന്നെ വൈറ്റ് സ്മോക്ക്, ഓയിൽ കമ്മിയാകുന്ന ഒരവസ്ഥ, ഈ 3 പ്രശ്നത്തിന് വേണ്ടിയുള്ള ഒരു വീഡിയോയാണിത്. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വൈറ്റ് സ്മോക്ക്, പുള്ളിംഗ് പ്രോബ്ലം എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും എന്തായിരിക്കും പ്രശ്നമെന്ന്. അതെ, അത് തന്നെ. എന്താണെന്ന് വെച്ചാൽ ടർബോയുടെ പ്രോബ്ലമായിട്ടാണ് നമുക്കിത് കാണുന്നത്. അതിനായി നമുക്ക് ടർബോ ഒന്ന് അയച്ചേക്കാം. സാധാരണ വണ്ടികളിൽ വരുന്ന ടർബോയെ പോലെയല്ല ഇതിൻ്റെ ടർബോ. ഇത് അതിലും ഒന്നുകൂടെ വലുപ്പവും പൈപ്പുകളും കൂടുതലായിരിക്കും. അതായത് ഇതിന് വേറൊരു പേര് തന്നെയുണ്ട്. അതാണ് ട്വിൻ ടർബോ, അതായത് ഇരട്ട ടർബോ എന്നാണ് ഇതിന് പേര് പറയുക. ഏതായാലും നമുക്ക് അയച്ചെടുത്ത് നോക്കാം. വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ കത്തുന്നത് കൊണ്ടാണ് വാഹനത്തിന് വൈറ്റ് സ്മോക്ക്, അതായത് വെളുത്ത പുക നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓയിൽ കത്തുന്നതിന് കാരണം ടർബോക്കുള്ളിലെ കോർ പോലുള്ള സാധനങ്ങൾക്ക് കംപ്ലൈൻറ്റ് വന്നാലാണ് ഇങ്ങനെ കാണാൻ സാധിക്കുക. ഇതാണ് മഹീന്ദ്ര ക്വാണ്ടോയുടെ ട്വിൻ ടർബോ. സാധാരണ ടർബോയേക്കാൾ വലിപ്പം കൂടുതലായി നമുക്കിതിനെ കാണാൻ സാധിക്കും. കാരണം ഇത് 2 ടർബോ ബന്ധിപ്പിച്ച ടർബോ ആണ്. സാധാരണ വാഹനത്തിൻ്റെ പുള്ളിങ്ങിനേക്കാൾ പുള്ളിങ് കൂട്ടുന്നതിന് വേണ്ടിയാണ് ഇതുപോലുള്ള, അതായത് ട്വിൻ ടർബോ പോലുള്ള ടർബോകൾ വാഹനങ്ങൾക്ക് കൊടുക്കുന്നത്. എന്നാൽ പുള്ളിങ് കുറക്കാനും ഇതിനെ കൊണ്ട് സാധിക്കുമെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ ടർബോ പണിയുന്നതിൻ്റെ ഡബിളായിരിക്കും ഇത് പണിയുന്നതിനുള്ള കൂലി. അതുകൊണ്ട് വാഹനം എടുക്കുന്നവർ ഉണ്ടെങ്കിൽ ഇതെല്ലാം നോക്കി, അതായത് പണിയാൻ സാധിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള വാഹനങ്ങൾ എടുക്കുക. സാധാരണ ടർബോ പോലെയല്ല, വിലയും കൂലിയും കൂടുതൽ തന്നെയായിരിക്കും. ടർബോയുടെ കോർ ഒന്ന് അഴിച്ചു നോക്കാം. ഇതാണ് ട്വിൻ ടർബോയുടെ കോർ. ആട്ടിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, കൂടുതൽ പ്ലേ ഉണ്ടെങ്കിൽ ഇതിന് കംപ്ലൈൻ്റ് ആണ് എന്നാണ് അർത്ഥം. ഇനി പണിയെടുത്ത ടർബോ ഒന്ന് നോക്കാം. ടർബോ പുറത്ത് കൊണ്ടുപോയി ചെയ്യുന്നത് കൊണ്ട് കൂടുതലൊന്നും നമുക്ക് ഇതിന്മേൽ നോക്കാനുണ്ടാവില്ല.
എല്ലാം കറക്റ്റ് അല്ലേ എന്ന് നോക്കി തിരിച്ച് അതുപോലെ തന്നെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് പുതിയ കോർ, നമുക്ക് കാണാൻ സാധിക്കും. കൂടുതലൊന്നും നമുക്ക് നോക്കാനില്ല. തിരിച്ച് അതുപോലെ തന്നെ നല്ല പോലെ ഫിറ്റ് ചെയ്യുക. ലീക്കൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓയിൽ പോലുള്ള പൈപ്പുകളൊക്കെ ഉണ്ട്, അതെല്ലാം നല്ല പോലെ ഫിറ്റ് ചെയ്യുക. അഴിച്ചതെല്ലാം അതുപോലെ തന്നെ നല്ല പോലെ ഫിറ്റ് ചെയ്തു, എല്ലാം ടൈറ്റ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആടി ഓക്കെ ഫ്രണ്ട്സ്, ഇതോടുകൂടെ ട്വിൻ ടർബോ വർക്ക് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടണും പ്രസ് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ഓൾ.